പ്രീപ്രീസ് കുക്കിംഗ് ആൻഡ് ബ്യൂട്ടി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാടൻ ചീരയും ഉണക്ക ചെമ്മീനും വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെമ്മീൻ ചീരക്കറി. ചെമ്മീൻ ചീരക്കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഉണക്ക ചെമ്മീൻ 8 ടേബിൾ സ്പൂൺ ആണ്. ചീര ഞാൻ എടുത്തിട്ടുള്ളത് നന്നായിട്ട് ചോപ്പ് ചെയ്തത് ആവശ്യത്തിനാണ്. ജാക്ക് സീഡ് 10 എണ്ണം, സ്മോൾ ഒനിയൻ 7 എണ്ണം, ഗാർലിക് 10 പോഡ്, ഗ്രീൻ ചില്ലി 3 എണ്ണം, ഗ്രേറ്റഡ് കോക്കനട്ട് 8 ടേബിൾ സ്പൂൺ, കൊറിയാണ്ട പൗഡർ 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ടേമറിക് 1 പിഞ്ച്, മസ്റ്റർഡ് ആവശ്യത്തിന്, കറി ലീഫ് ആവശ്യത്തിന്, സോൾട്ട് ആവശ്യത്തിന്, വാട്ടർ ആവശ്യത്തിന്, ഓയിൽ ആവശ്യത്തിന്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ചക്കക്കുരു വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ഉണക്ക ചെമ്മീനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റിവെക്കാം. നമ്മുടെ ചെമ്മീൻ ചീര കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് അരപ്പരയ്ക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ഇതിലേക്ക് തേങ്ങ ഇടാം. അടുത്ത് നമുക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളി ഇടാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചുമന്ന മുളകല്ല എടുക്കുന്നത്, പച്ചമുളകാണ് 3 എണ്ണം. അടുത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇടാം. അടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അടുത്ത് നമുക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ഇടാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണ ചൂടായി, നമുക്ക് ഇതിലേക്ക് കടുകിടാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അടുത്തത് അരച്ച് വെച്ച ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിന്റെ റോസ്മെല്ല് മാറി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ചക്കക്കുരു ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ ഇവിടെ സോട്ട് ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത് ഇതിലേക്ക് ചീര ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചീരയിൽ നമ്മുടെ അരപ്പിന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അടുത്ത് നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെമ്മീൻ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ പോകുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. ഞാൻ എൻ്റെ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപ്പുമീൻ പച്ചടി. നമുക്കിപ്പം ഫിഷ്, ഫ്രഷ് ഫിഷ് ഒന്നും കിട്ടാനില്ലാത്ത സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു 2 റെസിപ്പീസാണ് ഈ 2 റെസിപ്പീസും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാത്തവർ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.